സോവിയറ്റ് യൂണിയൻ തന്നെ ശീതയുദ്ധം വിജയിക്കുമെന്ന ചിന്ത പതിയെ ലോകത്തുടലെടുക്കാൻ തുടങ്ങി. ഇത് മനസ്സിലാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെനഡി ഒരു സംഘത്തെ രൂപീകരിച്ചു. സോവിയറ്റ് യൂണിയന് ശേഷം നിരവധി സാറ്റലൈറ്റുകൾ അമേരിക്കയും വിക്ഷേപിച്ചിരുന്നു. ബഹിരാകാശ യാത്രികരെ അമേരിക്കയും വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ചിരുന്നു. എന്നാൽ സോവിയറ്റ് യൂണിയന്റെ വിജയശോഭയിൽ രണ്ടാമനായിരുന്ന അമേരിക്കയുടെ നേട്ടങ്ങൾ ഇല്ലാതെയായി. തോൽവി സമ്മതിച്ച് പിന്മാറാൻ ജോൺ എഫ് കെനഡി തയ്യാറായിരുന്നില്ല. വിളിച്ചുകൂട്ടിയ സംഘത്തോട് കെനഡി ഒരു ആവശ്യം പറഞ്ഞു. ലോകത്താരും ചിന്തിക്കാത്ത ഒരു ദൗത്യം. ആ ദൗത്യം അനുകരിക്കാൻ പോലും എതിരാളികൾ ഭയക്കണം. അതായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. സംഘത്തിലുള്ള എല്ലാവരും പല ആശയങ്ങൾ ഉന്നയിച്ചു. എന്നാൽ ഒന്നും അദ്ദേഹത്തിന് തൃപ്തികരമായിരുന്നില്ല. അങ്ങനെയിരിക്കെ അവിചാരിതമായി കെനഡി ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി. എന്താണ് കെനഡി പറയാൻ പോകുന്നതെന്നറിയാൻ ആകാംക്ഷ തോന്നിയ നിരവധി പേർ അന്ന് സമ്മേളനം നടക്കുന്നിടത്ത് തടിച്ചുകൂടി. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, We choose to go to the moon. We choose to go to the moon in this decade and do the other things, not because they are easy, but because they are hard. ഞങ്ങൾ ചന്ദ്രനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അന്ന് അവിടെ തടിച്ചുകൂടിയവരുടെ മനസ്സിൽ പല ചോദ്യങ്ങളാണ് ഉയർന്നത്. ചന്ദ്രൻ എന്ന ഇത്രയും ദൂരെയുള്ള ഉപഗ്രഹത്തിൽ അപ്പോൾ ഉണ്ടായിരുന്ന ടെക്നോളജി ഉപയോഗിച്ച് എങ്ങനെ എത്താനാകും? ചന്ദ്രനിലെ ശക്തമായ റേഡിയേഷൻ മനുഷ്യന് തരണം ചെയ്യാനാകുമോ? നാസ തങ്ങളുടെ ചാന്ദ്ര ദൗത്യത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ചന്ദ്രയാത്രയ്ക്ക് അവർ 3 യാത്രികരെ തിരഞ്ഞെടുത്തു. നീൽ ആംസ്ട്രോങ്, ബസ് ആൾഡ്രിൻ, മൈക്കൽ കോളിൻസ്. കെനഡി ചില കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടിരുന്നു. നാളെ ഒരിക്കൽ തങ്ങൾ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടില്ല എന്ന് പറയാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ചന്ദ്രനിലെ ദൃശ്യങ്ങൾ ലൈവായി ഭൂമി കാണിക്കണം. ഈ ആവശ്യം ഉന്നയിച്ചപ്പോൾ വിദഗ്ധന്മാർ ഇതിനെ പൂർണ്ണമായും എതിർത്തു. അന്ന് വളരെ വലിയൊരു ക്യാമറ തന്നെ ലൈവായി ദൃശ്യങ്ങൾ ടെലികാസ്റ്റ് ചെയ്യാൻ ആവശ്യമായിരുന്നു. ആ ക്യാമറ എങ്ങനെ ചന്ദ്രനിൽ എത്തിക്കും? മാത്രമല്ല, ചന്ദ്രനിലെ ദൃശ്യങ്ങൾ എങ്ങനെ ഇത്രയും ദൂരെയുള്ള ഭൂമിയിലെത്തിക്കും? ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇലക്ട്രോണിക്സ് കമ്പനിയായ വെസ്റ്റിംഗ് ഹൗസിന് നാസ ഒരു കോൺട്രാക്റ്റ് നൽകി. ഒരു ചെറിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്യാമറ നിർമ്മിക്കുക. ക്യാമറ വെറും 7 വാട്ടി മാത്രമായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. പിന്നെ ചന്ദ്രനിലെ ശക്തമായ റേഡിയേഷൻ തരണം ചെയ്യുകയും വേണം. പക്ഷേ ലൈവ് വിഷ്വൽ ടെലികാസ്റ്റ് ചെയ്യാൻ വളരെ പ്രയാസമായിരുന്നു. ആയതിനാൽ അവർ പുതിയൊരു സിസ്റ്റം ഡിസൈൻ ചെയ്തു, യൂണിഫൈഡ് എസ് ബാൻഡ്. ഈ സിഗ്നൽ ഓസ്ട്രേലിയയിലെ നാസയുടെ ട്രാക്കിംഗ് സ്റ്റേഷനിലെത്തി. പിന്നീട് ഈ ദൃശ്യങ്ങൾ ലോകം മുഴുവൻ എത്തിക്കുക. ഇത് പരീക്ഷിക്കാൻ അപ്പോളോ 9 നാസ തിരഞ്ഞെടുത്തു. ഇത് വിജയകരമായിരുന്നു. പിന്നീട് ഒരു പ്രത്യേകതരം ഫ്രെയിമിൽ നാസ അമേരിക്കൻ പതാക നിർമ്മിച്ചു. കാരണം ചന്ദ്രനിൽ അന്തരീക്ഷമില്ല. കൊടി നാട്ടുന്ന സമയം ദൃശ്യങ്ങളിൽ കൊടി കാണാനായാണ് ഈ ഫ്രെയിം നിർമ്മിച്ചത്. അങ്ങനെ അവർ പൂർണ്ണ സജ്ജരായി. ലോഞ്ചിങ് ഡേറ്റ് തീരുമാനിച്ചു. 1957 ഒക്ടോബർ 4. അങ്ങനെ ആ ദിവസം വന്നെത്തി. കെനഡി സ്പേസ് സെന്റർ, ലോഞ്ച് പാഡ് LC-39A. ഇന്ത്യൻ സമയം രാത്രി 8:17. ലോഞ്ച് പാഡ് വിട്ട് ഈഗിൾ എന്ന നാമം നൽകിയ പേടകം ചന്ദ്രനെ ലക്ഷ്യമാക്കി പറന്നുയർന്നു. എല്ലാവരും പ്രതീക്ഷയോടെ അപ്പോളോയുടെ യാത്ര ഉറ്റുനോക്കി. 4 ദിവസങ്ങൾക്ക് ശേഷം അപ്പോളോ 11 എന്ന് നാമം നൽകിയ പേടകം ചന്ദ്രനിൽ ഇറങ്ങി. അന്താരാഷ്ട്ര സമയം 2:56. ചന്ദ്രോപരിതലത്തിൽ നീൽ ആംസ്ട്രോങ് കാലുകുത്തി. നീൽ ആംസ്ട്രോങ്ങിന്റെ പാദമുദ്ര ചന്ദ്രനിൽ പതിഞ്ഞു. അത് മനുഷ്യരാശിക്ക് തന്നെ ഒരു വലിയ കുതിച്ചുചാട്ടമായിരുന്നു. 19 മിനിറ്റുകൾക്ക് ശേഷം നീലിന്റെ കൂടെ എഡ്വിൻ ആൾഡ്രിനും ചേർന്നു. ഈഗിൾ പേടകം നിയന്ത്രിക്കുകയായിരുന്ന മൈക്കൽ കോളിൻസിന് ചന്ദ്രോപരിതലത്തിൽ കാലുകുത്താനുള്ള ഭാഗ്യം ലഭിച്ചില്ല. 2 മണിക്കൂർ അവർ ചന്ദ്രോപരിതലത്തിൽ ചിലവഴിച്ചു. 21.5 കിലോഗ്രാം ഭാരം വരുന്ന സാധനങ്ങൾ അവർ ശേഖരിച്ചു. നിരവധി ചരിത്ര നിമിഷങ്ങൾ ലൈവായി ഭൂമിയിൽ എല്ലാ ടെലിവിഷനുകളിലും സംപ്രേഷണം ചെയ്തു. അങ്ങനെ ചന്ദ്രനിൽ അമേരിക്കൻ പതാക ഉയർന്നതോടെ വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു യുദ്ധത്തിന് തിരശീല വീണു. അമേരിക്ക ശീതയുദ്ധം വിജയിച്ചു. 2 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ മൂവർ സംഘം തിരികെ ഭൂമിയിലെത്തി. അമേരിക്ക അവർക്കൊരു വലിയ സ്വീകരണമാണ് നൽകിയത്.
അന്ന് പൊതുസ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. എങ്ങും ഉത്സവ പ്രതീതി. അന്ന് അമേരിക്ക തങ്ങളുടെ വിജയം മതിമറന്നാഘോഷിച്ചു. ഇന്ന് 52 വർഷങ്ങൾക്കിപ്പുറം അപ്പോളോ 11 ഒരു അത്ഭുതമാണ്. മനുഷ്യ മുന്നേറ്റത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ. പിന്നെയും നിരവധി ചാന്ദ്ര ദൗത്യങ്ങൾ ഉണ്ടായിട്ടും അപ്പോളോ 11ന്റെ ശോഭ ഒളിമങ്ങാതെ നിൽക്കുന്നു.